ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യോഹന്നാൻ എഴുതിയ സുവിശേഷം 12:23 മുതലുള്ള വാക്യങ്ങൾ. യേശു അവരോട് ഉത്തരം പറഞ്ഞത്, മനുഷ്യപുത്രൻ തേജസ്കരിക്കപ്പെടുവാനുള്ള നാഴിക വന്നിരിക്കുന്നു. ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, കോതുമ്പ് മണി നിലത്തു വീണ് ചാവുന്നില്ല എങ്കിൽ അത് തനിയേയിരിക്കും, ചത്തുവെങ്കിലോ വളരെ വിളവുണ്ടാകും. തന്റെ ജീവനെ സ്നേഹിക്കുന്നവൻ അതിനെ കളയും, ഇഹലോകത്തിൽ തന്റെ ജീവനെ പകയ്ക്കുന്നവൻ അതിനെ നിത്യജീവനായി സൂക്ഷിക്കും. പുതിയ ദിവസത്തെങ്കിലേക്ക് നാം ഓരോരുത്തരും വന്നിരിക്കുമ്പോൾ ഇന്നത്തെ വലിയ ചിന്ത നമുക്ക് ഒരു വലിയ പാഠം കൂടിയാണ് നൽകുന്നത്. ഇവിടെ കർത്താവായ യേശു ക്രിസ്തു ഒരു കോതമ്പ് മണിയുടെ ഉപമയിലൂടെ ഒരു വലിയ സത്യം, ഒരു വലിയ യാഥാർത്ഥ്യം, ഒരു വലിയ വെല്ലുവിളി നമ്മുടെ മുൻപിലേക്ക് കൊണ്ടുവരികയാണ്. കോതമ്പ് മണിയുടെ അഴിയൽ എന്ന് പറയുന്നത് ഒരു സാധാരണ ഇല്ലാതാകലല്ല. കോതമ്പ് മണി നിലത്ത് വീണ് ചാകുക എന്ന് പറയുമ്പോൾ അതൊരു മരണമെന്നുള്ളതാണോ ഉദ്ദേശിക്കുന്നത്? അല്ല, അവിടെ ഒരു രൂപാന്തരമാണ് സംഭവിക്കുന്നത്. ഒരു മുള പൊട്ടുമ്പോൾ, ഒന്ന് ഇല്ലാതാകുമ്പോൾ മറ്റൊന്ന് മുള പൊട്ടുമ്പോൾ അവിടെ ഒരു രൂപാന്തരം സംഭവിക്കുന്നു. നഷ്ടമല്ല, മറിച്ച് നേട്ടമാണ് അവിടെ സംഭവിക്കുന്നത്. രണ്ടു ചിന്തകൾ ഒരുമിച്ച് നമുക്ക് നൽകുകയാണ് വിത്തും തളിരും. ഒരേ യാഥാർത്ഥ്യം, ഇത് പ്രകൃതിയുടെ നിയമമാണ്. ഇതുതന്നെയാണ് യേശു പറഞ്ഞത്, ഉത്ഥാനത്തിന്റെ യുക്തി, മനുഷ്യപുത്രൻ തേജസ്കരിക്കപ്പെടുവാനുള്ള നാഴിക വന്നിരിക്കുന്നു. വിത്ത് പൊട്ടിയെങ്കിൽ മാത്രമേ തളിര് പുറത്തേക്ക് വരികയുള്ളൂ എന്ന് പറഞ്ഞതിന്റെ സാരം അതുതന്നെയാണ്. നിലത്തു വീണ് അതഴിഞ്ഞ് മറ്റുള്ളവർക്ക് ജീവൻ നൽകി നന്മയുടെ ഫലം പുറപ്പെടുവിക്കുവാൻ യേശു സ്വന്തം ജീവിതത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. കോതമ്പ് മണി മണ്ണിൽ വീണ് സ്വയം ഇല്ലാതാകുന്നത് പോലെ മാനവകുലത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി, മാനവകുലത്തിന്റെ പാപങ്ങൾക്ക് വേണ്ടി പീഡകളിലൂടെ മരണത്തിലൂടെ കടന്നു പോകണമെന്ന് സുവിശേഷം വ്യക്തമാക്കുകയാണ്. സ്വയം ഇല്ലാതായിക്കൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി ഫലം പുറപ്പെടുവിക്കുന്നതിന്റെ പിന്നിലെ രഹസ്യം. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്? അതിന്റെ രഹസ്യം ഒന്നേ ഉള്ളൂ, സ്നേഹിക്കുവാൻ കഴിയണം. അത് സ്നേഹമാണ്. 25-ാമത്തെ വാക്യം ശക്തമായി ഓർമ്മപ്പെടുത്തുന്നത് അത് തന്നെയാണ്, തന്റെ ജീവനെ സ്നേഹിക്കുന്നവൻ അതിനെ കളയും. പ്രൈസ് ദി ലോർഡ്. പ്രിയമുള്ളവരെ, സ്നേഹിക്കുന്നവന് മാത്രമേ, കുടുംബത്തിലാണെങ്കിലും സഭയിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും ഈ നാം ആയിരിക്കുന്ന ജോലി മേഖലകളിലാണെങ്കിലും നാം ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ഒരു കോതമ്പ് മണിയായിട്ട് മാറുവാൻ കഴിയുകയുള്ളൂ. ഒരു പുതിയ പാഠം തന്റെ ജീവിതത്തിലൂടെ നൽകുകയാണ്. തൻ്റെ ജീവനെ സ്നേഹിക്കുന്നവനാണ് അത് നഷ്ടപ്പെടുത്തുന്നത് എന്നാണ് പറയുന്നത്. അതേസമയം ഈ ലോകത്തിൽ തന്റെ ജീവനെ ദോഷിക്കുന്നവൻ നിത്യജീവനിലേക്ക് അതിനെ സൂക്ഷിക്കുമെന്നും പറയുകയാണ് വചനം. ജീവിതത്തിന്റെ രണ്ട് വ്യത്യസ്തമായ ധ്രുവങ്ങളെ തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു, നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിലെ അതിഭയങ്കരമായ ഒരു വെല്ലുവിളി, ഒരു നുറുക്കത്തിന്റെ അനുഭവം എല്ലാ മേഖലകളിലും ആവശ്യമാണ്. ഒന്ന് ചീഞ്ഞെങ്കിൽ മാത്രമേ മറ്റൊന്നിന് വളമാകുകയുള്ളൂ എന്ന് നാം കേട്ടിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നുറുക്കത്തിന്റെ അനുഭവം എന്ന് പറയുന്ന അതാണ്. ഒരു വേദനയുടെ, ഒരു തകർക്കലുകളുടെ, ഉടയ്ക്കലുകളുടെ, പാകപ്പെടുത്തലിന്റെ, ചതവിന്റെ, മുറിവിന്റെ ഒക്കെ അനുഭവം നമുക്ക് നൽകുന്നത് അതുതന്നെയാണ്. പുറപാട് പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്, പാറയെ അടിച്ചപ്പോൾ മാത്രമാണ് അവിടെ വെള്ളം ഒഴുകുവാൻ തുടങ്ങിയെന്ന്. അവിടെ പാറ അടിച്ചില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേന്? വെള്ളം ഒഴുകില്ല. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ വൺകൽ ഭരണിയിൽ പരിമള തൈലവുമായിട്ട് വന്ന ആ സ്ത്രീ ആ ഭരണി യേശുവിന്റെ പാദത്തിങ്കൽ പൊട്ടിച്ചപ്പോൾ മാത്രമാണ് ആ വീട് സൗരഭ്യം കൊണ്ട് നിറയുന്നത്. ആ തൈലപാത്രം പൊട്ടിക്കുന്നത് വരെ ആർക്കും ആ സൗരഭ്യം മണക്കുവാൻ കഴിഞ്ഞില്ല.
യേശു അപ്പം എടുത്തു വാഴ്ത്തിയപ്പോൾ ഒന്നും സംഭവിച്ചില്ല, പക്ഷേ അത് അവിടുന്ന് ഒന്ന് നുറുക്കിയപ്പോൾ അത് പോഷിക്കപ്പെടുകയാണ് അനേകർക്ക്. ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള സന്ദേശം എന്താണ്? നുറുക്കമാണ് അനുഗ്രഹത്തിൻ്റെ മാർഗം. ഇല്ലാതാകലാണ്, സ്വയം അലിഞ്ഞില്ലാതാകലാണ് ഒരു മെഴുകുതിരി. സ്വയം എരിഞ്ഞ് ഇല്ലാതാകുമ്പോൾ ചുറ്റുമുള്ളവർക്ക് പ്രകാശം പകരുന്നത് പോലെ നമുക്ക് ഈ ഒരു കൃപയിലേക്ക് വരുവാനായിട്ട് കഴിയണം. അണു, അതായത് ആറ്റം, അത് പിളർക്കുമ്പോഴാണ് അതിൻ്റെ ശക്തി സ്വതന്ത്രമാകുന്നത്. അങ്ങനെ എന്തെല്ലാം അനുഭവങ്ങളാണ്! തകർക്കപ്പെടുമ്പോൾ പുറത്തേക്ക് വരുന്ന ശക്തിയെക്കുറിച്ച് നാം ചിന്തിക്കുക. ഈ പ്രകൃതിയും വേദപുസ്തകവും ഒക്കെ നമുക്ക് നൽകുന്ന സന്ദേശം അത് തന്നെയാണ്. നുറുക്കത്തിലൂടെ ദൈവശക്തി പുറത്തേക്ക് വരുന്നു. ഇവിടെ കർത്താവായ യേശു ക്രിസ്തു തന്നോട് ചോദിച്ചവരോട് ഉത്തരം പറയുമ്പോൾ, തനിക്കുള്ള നാഴിക വന്നുവെന്ന് പറയുമ്പോൾ, താൻ ഏതാനും ദിവസങ്ങളിൽ, ഏത് സമയങ്ങൾക്കുള്ളിൽ തൻ്റെ ജീവനെ ഈ ഭൂമിയിൽ യാഗമായി അർപ്പിക്കുമ്പോൾ, താൻ ഇല്ലാതാകുമ്പോൾ അനേകർക്ക് വേണ്ടി പാപപരിഹാരത്തിന് വേണ്ടി താൻ കാൽവരിയുടെ ക്രൂശിലേക്ക് നടന്നു നീങ്ങുമ്പോൾ, ഒരു മരണം മറ്റൊരു മുളയെ പൊട്ടുന്ന അനുഭവത്തിലേക്ക് നമ്മെ കൊണ്ടുവരികയാണ്. അതുകൊണ്ട് ഈ ഒരു വചനം നമുക്കിന്ന് ചേർത്ത് പിടിക്കാം. ഈ ഒരു വചനം നമ്മുടെ ജീവിതത്തെ ഒന്ന് ശോധന ചെയ്യുന്നതാകട്ടെ. ഇന്നത്തെ വചനത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. കോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ അത് തനിയെ ഇരിക്കും. ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ അവിടെ ചാകുന്ന അനുഭവം, നുറുക്കത്തിൻ്റെ അനുഭവം ചത്തുവെങ്കിലോ വളരെ വിളവുണ്ടാകും. അതുകൊണ്ട് നിന്നെ തന്നെ സ്നേഹിക്കുന്നവനായി നീ മാറരുത്. ഇഹലോകത്തിൽ തൻ്റെ ജീവനെ പകയ്ക്കുന്നവനൊക്കെ നിത്യജീവന് വേണ്ടി സൂക്ഷിക്കുമെന്ന് വചനം ഓർമ്മപ്പെടുത്തുമ്പോൾ ഇന്നത്തെ ദിവസത്തെ നമുക്ക് കുറച്ചുകൂടി നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താം. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്നേഹവാനായ സ്വർഗപിതാവേ, ഒരു പ്രഭാതം കൂടി തന്നു. വലിയ ചിന്ത ഞങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നതിനായി സ്തോത്രം. ഒന്നുറങ്ങുമ്പോൾ മറ്റൊരു ജീവനിലേക്കുള്ള ഒരു യാത്ര ആരംഭിക്കുകയാണല്ലോ. ഒരു ശക്തി സ്വതന്ത്രമാവുകയാണ്. കർത്താവേ, ഞങ്ങൾക്ക് തന്നിരിക്കുന്ന എല്ലാ നല്ല ദാനങ്ങൾക്കായി സ്തോത്രം. ഇന്നത്തെ ദിവസത്തിനായി സ്തോത്രം. അനുദിന ജീവിതത്തിൽ നുറുക്കപ്പെടുന്ന അനുഭവത്തിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ ഒന്ന് കൊണ്ടുപോകണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. നൽകിയ എല്ലാ നല്ല ചിന്തകൾക്കായി സ്തോത്രം ചെയ്യുന്നു. വചനം പഠിക്കുവാനും ധ്യാനിക്കുവാനും ഗ്രഹിക്കുവാനും അത് ജീവിതത്തിൽ ശീലമാക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തുതിക്കുന്നു സർവ്വ ഞങ്ങളുടെ ജീവൻ വെച്ച യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ.